ഇതു ഇന്ത്യയുടെ നാളുകളാണ് ചന്ദ്രയാൻ 3-നും പ്രജ്ഞാനത്തേക്കും പിന്നാലെ രാജ്യത്തിന്റെ പ്രൗഢിയും വിജയതിളക്കവും നേടിക്കൊണ്ട് ഇപ്പോൾ നീരജ് ചോപ്രയും മാറ്റുകൂട്ടുകയാണ് ഈ വർഷം നിരവധി തവണ പരിക്കുകൾ തളർത്തിയിട്ടും അതിനെയെല്ലാം മറികടന്ന് ശക്തമായ തിരിച്ചുവരവ് നടത്തിയിട്ടാണ് നീരജ് ചോപ്ര ഇപ്പോൾ ഇന്ത്യയുടെ ഹീറോയായി മാറിയിരിക്കുന്നത് ലോക അത്ലറ്റിക് ചാമ്പ്യൻഷിപ്പിൽ സ്വർണം നേടുന്ന ആദ്യ ഇന്ത്യക്കാരനായി തിളങ്ങുകയാണ് ഇപ്പോൾ നീരജ് ചോപ്ര കഴിഞ്ഞ ലോക അത്ലറ്റിക് ചാമ്പ്യൻഷിപ്പിലെ വെള്ളി ഇത്തവണ പൊന്നാക്കിയിട്ടാണ് അദ്ദേഹം ചരിത്രം കുറിച്ചിരിക്കുന്നത് ടോക്കിയോ ഒളിമ്പിക്സിന് പിന്നാലെ താരം രാജ്യത്തിനായി സ്വർണം നേടുകയാണ് കലാശപ്പൊരിൽ ഫൌൾ ത്രോയോടെ തുടങ്ങിയ താരം ഇന്ത്യൻ ആരാധകരെ ചെറുതായി ഒന്ന് പേടിപ്പിച്ചിരുന്നുവെങ്കിലും തൊട്ടടുത്ത ശ്രമം രാജ്യത്തെ 140 കോടി ജനങ്ങളുടെ സ്വപ്നങ്ങൾ നിറവേറ്റുന്നതായിരുന്നു 88.17 മീറ്റർ ദൂരം താണ്ടിയിട്ടാണ് താരം ഇപ്പോൾ 1-ാം സ്ഥാനത്ത് നിലയുറച്ചിരിക്കുന്നത് വെള്ളി മെഡൽ ജേതാവും പാകിസ്ഥാൻ താരവുമായ അർഷാദ് നാദീമിന് ഒരിക്കൽ പോലും ഇന്ത്യൻ താരത്തിന്റെ അടുത്തെത്താൻ പോലും സാധിച്ചിട്ടില്ല എന്നതാണ് ഇവിടുത്തെ ഏറ്റവും ശ്രദ്ധേയമായ കാര്യം 87.82 മീറ്റർ എറിഞ്ഞിട്ടാണ് നദീം വെള്ളി സ്വന്തമാക്കിയിരിക്കുന്നത് നീരജിന്റെ 3-ാം ത്രോ 86.32 മീറ്ററും 4-ാം ത്രോ 84.64 മീറ്ററും കലാശപ്പൊരിലെ 5-ാമത്തെയും അവസാനത്തെയുമായ ത്രോയിൽ 87.73 മീറ്റർ ദൂരവും താരത്തിന് നേടിയെടുക്കാൻ സാധിച്ചു 90 മീറ്റർ കണ്ടെത്താൻ സാധിക്കാത്തത് മാത്രമാണ് നീരജിന് നിരാശയായി ഇപ്പോൾ പറയുന്നത് ഇന്ത്യയുടെ കിഷോർ ജെന്ന 84.77 മീറ്ററും ഡി പി മനു 84.14 മീറ്ററും എറിഞ്ഞത് അവരുടെ ഫൈനലിലെ മികച്ച ദൂരം തന്നെയാണ് കുറിച്ചിരിക്കുന്നത് കിഷോർ 5-ാമതും മനു 6-ാമതുമായി ഫിനിഷ് ചെയ്തിട്ടുണ്ട് അതേസമയം വിജയത്തിളക്കത്തിൽ ISRO ചരിത്രത്തിൽ തന്നെ ഏറ്റവും വളരെ പ്രധാനപ്പെട്ട വിവരങ്ങളായിരുന്നു കഴിഞ്ഞ ദിവസം പങ്കുവച്ചത് ശാസ്ത്രലോകത്തിന് അപ്രഖ്യാപിതമായിരുന്ന ദക്ഷിണ ധ്രുവത്തിലെ താപനില സംബന്ധിച്ച വിവരങ്ങൾ ISRO കഴിഞ്ഞ ദിവസം പങ്കുവച്ച വീണ്ടും ചരിത്രം കുറിച്ചു വിക്രം ലാൻഡറിന്റെ ഭാഗമായ ചന്ദ്രയാൻ സർഫസ് തെർമോഫിസിക്കൽ എക്സ്പെരിമെന്റ് ശേഖരിച്ച വിവരങ്ങളായിരുന്നു ISRO കഴിഞ്ഞ ദിവസം പങ്കുവച്ചത് ഓഗസ്റ്റ് 23-ന് സോഫ്റ്റ് ലാൻഡ് ചെയ്തതിനു ശേഷം ലാൻഡറിൽ നിന്ന് റോവർ പുറത്തിറങ്ങി സഞ്ചാരം ആരംഭിച്ചതായി ISRO നേരത്തെ അറിയിച്ചിരുന്നു കൂടാതെ വിവിധ തരത്തിലുള്ള പരീക്ഷണ നിരീക്ഷണങ്ങൾക്കായി ലാൻഡറിൽ തന്നെ 4 പേലോഡുകൾ ISRO ക്രമീകരിച്ചിട്ടുണ്ട് ഇതിൽ ഒന്നായ ജസ്തയുടെ പ്രധാന ഉദ്ദേശം ഉപഗ്രഹത്തിലെ മണ്ണിന്റെ താപനില പഠിക്കുകയായിരുന്നു അത് സംബന്ധിച്ച വിവരങ്ങളായിരുന്നു കഴിഞ്ഞ ദിവസം പുറത്തുവന്നത് 10 സെന്ററുകൾ അടങ്ങുന്ന ദണ്ഡിന്റെ രൂപത്തിലുള്ള ഉപകരണമാണ് ചെസ്തയുടെ സെന്ററുകൾ ചന്ദ്രോപരിതലത്തിൽ താഴ്ത്തിയിട്ടിട്ടാണ് കഴിഞ്ഞ ദിവസം താപനിലയുടെ വ്യത്യാസം അളന്നത് ചെസ്തയുടെ നിരീക്ഷണ പ്രകാരം ചന്ദ്രോപരിതലത്തിലെ താപനില 60 ഡിഗ്രി സെൽഷ്യസ് ആണ് എന്നും എന്നാൽ 8 സെന്റിമീറ്റർ താഴത്തേക്ക് പോകുമ്പോൾ ഇത് -10 ഡിഗ്രിയായി കുറഞ്ഞു എന്നും ചന്ദ്രോപരിതലത്തിന്റെ താപപ്രതിരോധ ശേഷി ഇങ്ങനെ മാറുന്നുണ്ടോ എന്ന കണക്കുകൾ പുറത്തുവരികയായിരുന്നു അന്തരീക്ഷമില്ലാത്തതിനാൽ തന്നെ ചന്ദ്രോപരിതലത്തിലെ താപനില ക്രമാതീതമായി കൂടുകയും കുറയുകയുമെല്ലാം ചെയ്യാറുണ്ട് അതിനാൽ തന്നെ താപനിലയിലെ വ്യത്യാസം ചന്ദ്രോപരിതലത്തിന്റെ താപപ്രതിരോധ ശേഷിയുടേതുമടക്കം ആഴത്തിൽ പഠിക്കാൻ ചെസ്തെ ശേഖരിക്കുന്ന വിവരങ്ങൾ നിർണായകമാകുമെന്നാണ് വിവരങ്ങൾ ചന്ദ്രയാൻ ആവാസയോഗ്യമാണോ എന്നീ കാര്യങ്ങളടക്കം പരിശോധിക്കാൻ ഇത്തരം വിവരങ്ങളുടെ അപഗ്രഥനം മൂലം സാധ്യമാകുമെന്നാണ് വിലയിരുത്തുന്നത് എന്തായാലും ലോകത്തെ തന്നെ ശ്രദ്ധയാകർഷിക്കുന്ന ചന്ദ്രയാൻ 3-ന്റെ വിജയം തുടരെ പ്രജ്ഞാനന്ദ എന്നൊരു പേര് ലോകം മൊത്തം കേൾക്കെ അതിനു പിന്നാലെ അതിനും ഇന്ത്യക്ക് മാറ്റുകൂട്ടാൻ എത്തിയിരിക്കുകയാണ് ഇപ്പോൾ ലോക അത്ലറ്റിക്സ് മീറ്റിന്റെ ഭാഗമായിട്ടുള്ള ചോപ്രയുടെ പ്രകടനം അതും ഇന്ത്യ സ്വാതന്ത്ര്യം നേടി സ്വാതന്ത്ര്യദിനം ആഘോഷിക്കുന്ന ഓഗസ്റ്റ് മാസത്തിൽ തന്നെയാണ് ഈ 3 വിജയങ്ങളും വന്നിരിക്കുന്നത് എന്നത് അതിന്റെ മാറ്റ് ഒന്നുകൂടെ വർദ്ധിപ്പിക്കുകയാണ് ന്യൂസ് ഡെസ്ക് കർമാനുസ്